हाई फ्रेंड्स सूखाणलो सूखन विश्वसू इन या रेपाई समय या निकावो कूड़ल इंजपा स्थल इवड़ोर राक्षस पा पाएं अब का वनो ता का अत्र दूर मंडे कैरी इवड़ इन मगल भागत कैरण इन नमुक ई पा मोट कैरीपा एत्र फास्ट पे अत्र फास्ट ऐसे मिली चंदे या दूर कैरी का केरल वन ना एक्सइसो पेल मल अंटे ब्यूटी एूटकूड़ षेर विचार ई वीडियो एड़कें अवड़ी इवे वे या कैं वन एन अवे क्षीण निको अं कैं पटा तला निको यानि मे कैरी क्या ब्यूटी आने कहे इन कुरेकूट पानु कैरी पा वेगो ए कुछ चपल को कई पिछड़ा कैं कष्ट तेरी कैरान वही ए मोन इोटे नोक कुछ मुखमें का पापुत ना कष्ट कैरियल का ना प्लेसाटो एना व्यू आज पर पटा व्यू ना भंगी या ता का अवड़ोर कुरीशमूड का अवड़ा या निर्ती इत्र दूर या कहे एंत ना सीनरी पशे फु मं मूड़ कौन का सणरइस का विचार वन अब सण उदि कल वरा पेलो अब वरा पावर का विचारी या वीडियो कहे ना फ्लवे निकलो कारण सणलट कड़ी क्लियर आवकूरी या व्यू एड़ मल कैट वन तला पा मोड़ कड़ा ताड़ मोड़ो कैरान ऐर् या आगे क्षीणी पक्षे इवे वन का ना तुत का पत्नापुरुत तामसर पत्नापुर पटाड़ी कोटारकर अड़क तामसवर इत वन एं भंगी ए सूपर ना का सूपर काटो कारण ता क्षीण वह क्षीण यावड़े काटी या मारी किटी एना ना सीनरी आ फ्लवेस का भंगी अबोटे पाला ता फोटोस ना सूपर व्यू नाटे कहना फ्लवेस एंत भंगिया कौ इत पा ईर सैडाटो या सैड अंत सीनरी का पशे फु मं मूड़ी निको मं मूड़ निको नम क्लियर का मं मूड़ कड़क ना भंगियाल पा वे सैडाटो कहे या व्यू इत्र नीटाइट तरह कूट का वेट सूर्य नोकाने पेट अत्रमात्र प्रकाशि निका फोटोग्राफर फोटो एड़को ऐन मजा वेल आई वेल आयो कल आ पूकल निको एल मर पूत कौट नोकी ताड़वर फु पूत निकव ऐसा वृक्ष अत्र ना सीनरी ताड़वर पा अवड़ ता कौ एल मर पूत निका ना भंगी अद इत्र वेट मंजुन ता वेट कोन डोर कल ओ राक्षस पा कहनी नेक्स्ट एवं नाम अवड़े चलो या स्थल कहें अोटा को अब या गड यावड़ो आ वे या अब ऐसा राक्षस पा कौटो इन सीन आयोद कं भंगी ब्यूटिफुल प्लेसल क्लवेस कत्यम पर कव अदर व्यू आवड़े मत चुट अब ना राक्षस पा कू इन नेक्स्ट ए गड ऐटा को नोकटे अवे चंद स्थल पर अड़ फुडिंग अड़ फुड कहचे अड़ स्थल पर अब नमुक नोक यानी आनकूट वन कटो इवे कुछ आने नमुक आने का कटो
ഇത്തരം ആനകളെ കടത്താൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയേക്കുന്ന കൂടാ കണ്ടോ എന്ത് സ്ട്രോങ് ആയിട്ട് ഉണ്ടാക്കിയേക്കുന്ന കണ്ടോ തടികൾ കണ്ടോ എത്ര സ്ട്രോങ് ആയിട്ട് ചെയ്തേക്കുന്നുണ്ടോ വലിയ കൂടാ പക്ഷെ അന്നത്തെ പണ്ടുള്ളതിന്റെ അത്ര ആനകളില്ലാന്ന് തോന്നുന്നു ഇപ്പോ കണ്ടില്ലേ ഇവിടെ ഈവ എന്ന് പറഞ്ഞിട്ട് ഇതിന്റെ പേര് 20 വയസ്സുണ്ട് ഈ ആനയ്ക്ക് ആന കണ്ടോ ആൾക്കാരെയൊക്കെ കണ്ടപ്പോഴത്തേന് തുമ്പിക്കൈയൊക്കെ ആട്ടി നിന്ന് ഡാൻസ് കളിക്കുന്നു പിന്നെ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത് വന്ന് നിന്ന് ഇതുങ്ങളെ കാണാം കാണാനുള്ള ഒരു സൗകര്യം ഉള്ളതുകൊണ്ട് വലിയ കുഴപ്പമില്ല ചുറ്റും ഇതൊക്കെ വെച്ച് കെട്ടിയേക്കുവാണ് അതിന് പുറത്തു നിന്നേ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ പിന്നെ ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ അടുത്ത് വരുന്നുള്ളത് പ്രിയദർശിനി പ്രിയദർശിനി എന്ന് പറഞ്ഞിട്ട് ഇതിന് 38 വയസ്സുണ്ട് ഇച്ചിരി പ്രായമുള്ള ആനയാണ് കേട്ടോ അത് വലിയ കുഴപ്പമൊന്നുമില്ല ആന അത് തിന്നുകൊണ്ടൊക്കെ ഇരിക്കുന്നു അടുത്ത ആന വന്നിട്ട് അതിൻ്റെ പേര് മീന മീന എന്ന് പറയുന്നു അതിന് 31 വയസ്സുണ്ട് ഇതെല്ലാം ആനകൾ ഇച്ചിരി പ്രായമായതാ പക്ഷെ നേരത്തെ ഇവിടെ നിറയെ ആനകളുണ്ടായിരുന്നു ഇപ്പോൾ കുറവാണ് പിന്നെ അടുത്തത് വന്നിട്ട് ഇവിടെ ഉള്ളതിൽ ഏറ്റവും ചെറുതാ കൃഷ്ണ 9 വയസ്സേ ഉള്ളൂ അത് ചെറിയൊരു കുട്ടിയാണ് കേട്ടോ അതും കാണാൻ നല്ലൊരു സൗന്ദര്യത്തോടുള്ള ഒരു ആന കുഞ്ഞാണെങ്കിലും കാണാൻ നല്ല രസം ഇനി ഒരു ആന ഇത് ഒത്തിരി പ്രായമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ ഒത്തിരി ചെറുതൊന്നുമല്ല നല്ല പ്രായമുള്ള ഒരു ആനയാണ് എൻട്രൻസ് കണ്ടോ ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ സീറ്റൊക്കെ ആക്കിയിട്ടുണ്ട് കണ്ടോ ഇത് ഇരുമ്പിൻ്റെ കമ്പി വെച്ചിട്ട് റൂഫാക്കിയേക്കുക അതിൻ്റെ മുകൾ ഭാഗത്ത് എന്തോ ചെടി പടർത്തി വിട്ടിട്ടാണ് അത് കവർ ചെയ്തേക്കുന്നത് അല്ല അതിൻ്റെ മുകളിലൊന്നും ഇട്ടിട്ടില്ല പക്ഷേ ഇവിടെ താഴെ ഇരിക്കാൻ നല്ല തണുപ്പാണ് കണ്ടോ എന്ത് രസമുണ്ടെന്ന് കണ്ടോ അത് ആനക്കൂട്ടിന് ആൾക്കാർക്ക് വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാനൊക്കെ പറ്റിയൊരു അപ്പോൾ ആ കമ്പിയുടെ നെറ്റ് ഇട്ടിട്ടുണ്ട് ആ നെറ്റിൻ്റെ ഇടയ്ക്കൂടെ കണ്ടോ പൂക്കൾ കിളിച്ച് താഴോട്ട് ഇറങ്ങിയേക്കുന്നത് കണ്ടോ ഇതിപ്പം പൂക്കൾ കുറവാണ് പക്ഷേ നിറയെ പൂവുള്ളപ്പം കാണാൻ നല്ല ഭംഗിയായിരിക്കും ഇപ്പം കുറേശ്ശെ പൂക്കൾ മാത്രമേ താഴോട്ട് ഇങ്ങനെ തൂങ്ങിക്കിടപ്പുള്ളൂ ഇത് മഴമരം പോലെ റെയിൻ ട്രീ എന്നും പറഞ്ഞു ഞാൻ വെച്ചു ഇത് കുറേ വർഷത്തെ പഴക്കം ഉണ്ടെന്ന് തോന്നുന്നു ഉണ്ടല്ലേ ഇവിടെ തന്നെ കുഞ്ഞുങ്ങളെയും കൊണ്ട് വരുന്നവർക്ക് കുട്ടികൾക്ക് കളിക്കാനുള്ള ചിൽഡ്രൻസ് പാർക്കൊക്കെ ഉണ്ട് കുറച്ച് കളിക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിനകത്ത് കുഞ്ഞുങ്ങൾക്ക് കുറച്ച് നേരം കളിക്കാനുള്ള സൗകര്യമുണ്ട് കുറച്ച് നേരം കളിച്ചൊന്ന് റിലാക്സ് ചെയ്തിട്ട് പോകാൻ പറ്റും അപ്പോൾ ഞങ്ങൾ ഇവിടെ ആനക്കൂട്ട് കഴിഞ്ഞു ആനക്കൂട് കണ്ടു കഴിഞ്ഞു ഇനി നമ്മൾ തിരിച്ച് അടുത്ത ലൊക്കേഷൻ എവിടാന്നുള്ളത് നമ്മൾ അവിടെ ചെന്നിട്ട് പറയാം കേട്ടോ നമ്മൾ ആനക്കൂട് കണ്ടു ആനക്കൂട് കണ്ടു കഴിഞ്ഞിട്ട് അടുത്ത സ്ഥലത്തോട്ട് പോകുന്ന വഴിയാട്ടോ ഒരു വനത്തിനകത്തൂടെ പോകുന്നത് മുഴുവനും കാടാണ് ഈ കാട്ടിനുള്ളിലൂടെ വേണം നമ്മൾ പോകാനൊക്കെ ഇവിടുത്തെ റോഡെല്ലാം ഇങ്ങനെ കേട്ടോ ഈ കോന്നി പത്തനംതിട്ട ഈ ഭാഗത്തെല്ലാം ഫുള്ള് തണ്ണിത്തോട് ഈ വഴി കൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ പഴുത്ത റോഡുകളൊക്കെ എന്ന് പറയുന്നത് ഫുള്ള് അത് ചെറിയ റോഡുമാണ് പിന്നെ അല്ല ഈ വനത്തിൽ ഫുള്ള് വളവാണ് ഫുള്ള് വളഞ്ഞും തിരിഞ്ഞും വളഞ്ഞും തിരിഞ്ഞുള്ള റോഡാണ് നമുക്ക് ഒന്നും ക്ലിയർ ആയിട്ടൊന്നും കാണാൻ പറ്റില്ല റോഡിൽ നിന്ന് വലിയ ഭീതിയുണ്ട് പക്ഷെ നല്ല റോഡാണ് കേട്ടോ നല്ല നീറ്റായിട്ടുണ്ട് റോഡ് ഒരു കട്ടറോ കാര്യങ്ങളോ ഒന്നുമില്ല നന്നായിട്ടുണ്ട് റോഡ് ഞങ്ങൾ അവിടെ നിന്ന് കുട്ടവഞ്ചി സവാരിക്ക് വന്നിട്ടുണ്ട് കേട്ടോ കുട്ടവഞ്ചിയിലൊന്ന് കയറി നോക്കാം ഞങ്ങൾ ഇവിടുന്ന് കൗണ്ടറിൽ നിന്ന് ടിക്കറ്റ് എടുത്ത് 3 പേർക്ക് ഒരു കുട്ടയിൽ കയറാനെ കൊണ്ട് 3 പേർക്ക് 500 രൂപ കേട്ടോ 500 രൂപ കൊടുത്ത് ഞങ്ങൾ മറ്റോ 2 പേര് കയറുന്നില്ല ഞങ്ങൾ 3 പേരെ കയറുന്നുള്ളൂ 3 പേർക്കുള്ള ടിക്കറ്റ് എടുത്തു ഇനി ആ കുട്ടവഞ്ചിയുടെ അടുത്തോട്ട് പോവുക ഇത് സേഫ്റ്റി ജാക്കറ്റ് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് പിന്നെ അത് ഹാങ് ചെയ്ത് ചെയ്യുമ്പോൾ അതിനകത്ത് സാനിറ്റൈസ് ചെയ്ത് അതിനെ അണുവിമുക്തമാക്കുന്നുണ്ട് കേട്ടോ കുറേ കെയർഫുള്ളായിട്ടാണ് സീരിയസ് ആയിട്ട് തന്നെ അവരത് എടുക്കുന്നുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ ചെയ്യുന്നുണ്ട് അടുത്തത് ഞങ്ങൾ കുട്ടവഞ്ചിയിൽ കറങ്ങാൻ പോവാം ചുമ്മാ അത് വഞ്ചിയിലൊന്ന് കറങ്ങിയിട്ട് വരാമെന്ന് ചോദിച്ചത് നല്ല രസമാണ് നല്ല തണുപ്പ് ഈ പ്രാവശ്യത്തെ വെക്കേഷൻ നന്നായിട്ട് അടിച്ചു പൊളിക്കുക ഇത് കല്ലാറാണ് കല്ലാറ് എന്ന് പറയുന്ന ഒരു വനത്തിൻ്റെ നടുവിനാണ് ഈ ആറുള്ളത് നമ്മൾ നല്ല സീനൊക്കെ കണ്ടിട്ട് എൻജോയ് ചെയ്തിരിക്കുക വെള്ളത്തിനകത്തൂടുള്ള യാത്ര ആരും ഇഷ്ടപ്പെടാതിരിക്കത്തില്ലല്ലേ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ് വെള്ളത്തിനകത്തൂടെ ഇങ്ങനെ യാത്ര ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ് ഈ വനത്തിനകത്ത് മൃഗങ്ങളൊക്കെ ഉണ്ടെന്നാ പറയുന്നത് എന്തെല്ലാം മൃഗങ്ങളുണ്ടെന്ന് അറിയത്തില്ല ഓരോരോ മൃഗങ്ങളുണ്ടെന്ന് പറയുന്നു ഇപ്പം എന്താ പറയുന്നത് പിന്നെ ഈ ആറ്റിനകത്തോട്ട് പകൽ സമയത്തൊന്നും ഒന്നും ഇറങ്ങി വരികയല്ല എന്ന് തോന്നുന്നു ഞങ്ങൾ മൊബൈൽ വഞ്ചിയിൽ വെച്ചിട്ട് അതിലേക്ക് നോക്കിയിരുന്ന സമയത്ത് ആ വഞ്ചി കറക്കിയതാണ് അതുകൊണ്ടാണ് ഈ മോഡിൽ ഈ മരങ്ങൾ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നത് കാണുന്നത് നമ്മൾ ഈ വഞ്ചിയിൽ പോകുകയാണെന്നുണ്ടെങ്കിൽ ഓരോ കോർണറിൽ പോകുമ്പോൾ ഓരോ സീനാണ് കേട്ടോ ഓരോ സൈഡ് വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് നമ്മളിപ്പോൾ ഒരു സൈഡിലൂടെ കാണുന്ന ഭംഗിയായിരിക്കത്തില്ല ഇനിയൊരു സൈഡിൽ കാണുന്നത് അത് ഒരു പ്രത്യേക വ്യൂ ആണ് ഓരോ സൈഡിലും കാണുന്നത് നല്ല രസമാണ് അതിനൊന്ന് എന്താ പറയുന്നത് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം ഈ കൊട്ടവഞ്ചി എന്ന് പറയുന്നത് കേട്ടോ ഞങ്ങൾ കൊട്ടവഞ്ചി സവാരി കഴിഞ്ഞ് തിരിച്ച് കരയിലോട്ട് അടുക്കാറായി അപ്പോൾ ചെറുതായിട്ടൊരു വ്യൂ എടുത്തതാണ് കേട്ടോ എൻ്റെ കൂട്ടുകാർക്കൂടെ കാണാൻ വേണ്ടിയിട്ട് ആ വഞ്ചി തുഴയുന്ന ആൾ നമ്മളെ വഞ്ചിയിൽ ഇരുത്തിയിട്ട് അത് ഒന്ന് ചുറ്റിക്കോ കേട്ടോ ഒന്ന് കറക്കുമോ കറങ്ങുന്ന സമയത്ത് ചെറുതായിട്ട് കറക്കുന്നുള്ളൂ പക്ഷേ എങ്കിൽ എനിക്ക് നന്നായിട്ട് തല കറങ്ങുന്നുണ്ടായിരുന്നു ഇത് നോക്കുമ്പോൾ ഈ വെള്ളത്തിലോട്ട് നോക്കിക്കുമ്പോഴത്തേന് കണ്ണ് വല്ലാണ്ട് കറങ്ങുമായിരുന്നു
കുറച്ചു നേരം അടുക്കാറായല്ലോ എന്ന് വിചാരിച്ചിട്ട് ആള് തുഴയുന്ന ഇത് വെച്ചിട്ട് ഒന്ന് കറക്കിയതാ. പക്ഷെ നല്ല രസമാണ് കേട്ടോ, അതൊന്നും കുഴപ്പമില്ലാത്തവർക്കൊക്കെ ആണെങ്കിൽ നല്ല രസമാണ്. അപ്പം കരയ്ക്ക് അടുത്തെത്തി ഇനി അത് പതിയെ അത് ഇതിൻ്റെ തുഴയുന്ന സാധനം വെച്ച് പതിയെ നീക്കി നീക്കി കരയിലോട്ട് എത്തിക്കുക കേട്ടോ. അപ്പം നമുക്ക് ഇറങ്ങാനുള്ള ഒരു വെള്ളത്തിൻ്റെ ഇത് മാറിയെങ്കിലല്ലേ ഇറങ്ങാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ആദ്യം ആൾ ഇറങ്ങിയേ വെച്ച് അടുത്ത നമ്മളെ കൊണ്ട് ഇറക്കിക്കും. ഈ ആറിൻ്റെ ഒരു കരയിൽ നിന്ന് മറുകരയിലോട്ട് വരാൻ വേണ്ടിയിട്ട് അവർ മണൽ നിറച്ച ചാക്കുകെട്ടുകൾ ഇട്ടിട്ടുണ്ട്. നമുക്കപ്പോൾ ആ ചാക്കുകെട്ടിൻ്റെ മണ്ടയിൽ കൂടെ നടന്ന് നമുക്ക് ഇപ്പുറത്തെ കരയിലോട്ട് വരാം. ഞങ്ങൾ ഹടവി കൊട്ടവഞ്ച് കഴിഞ്ഞിട്ട് ഇപ്പം ഞങ്ങളൊരു വാട്ടർഫാൾസിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഈ വാട്ടർഫാൾസ് ഒക്കെ കണ്ടിട്ട് നമുക്ക് തിരികെ പോവാം കേട്ടോ. ചെറിയ വാട്ടർഫാൾസാണ്, പിന്നെ ഇപ്പം വെള്ളം തറയുന്നത് ഇപ്പം മഴയൊക്കെ മാറിയില്ല, അതുകൊണ്ട് വെള്ളം കുറവാണ്. വെള്ളത്തിനകത്തൂടെ നമുക്ക് കുറച്ച് നേരമൊക്കെ ഒന്ന് ഒന്ന് കാല് നനയ്ക്കാനും കുറച്ച് നേരം ഇരിക്കാനും ഒക്കെ എടുക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. പാറയുടെ മുകളിലൊക്കെ നന്നായിട്ടുണ്ട്, കുറച്ച് നേരം നമുക്ക് എൻജോയ് ചെയ്യാം. കണ്ടില്ലേ, ചെറിയൊരു വാട്ടർഫാൾസ്, ഒത്തിരി വലുതായിട്ടൊന്നുമില്ല, എന്നാൽ കൂടി കാണാൻ നല്ല ഭംഗിയുണ്ട്. മഴയില്ലാത്തതുകൊണ്ടാണ്, വെള്ളം അധികമായിട്ടില്ല, എന്നാൽ കൂടി നന്നായിട്ടുണ്ട്. കണ്ടില്ലേ, അപ്പം നമ്മൾ ഇവിടെ പത്തനംതിട്ട ജില്ലയിൽ കുറേ സ്ഥലങ്ങൾ കണ്ടു, രാക്ഷസപ്പാറ വാട്ടർഫാൾസ്, അത് കഴിഞ്ഞ് കൊട്ടവഞ്ചി ആനക്കൂട്ട്, അങ്ങനെ കുറേ സ്ഥലങ്ങൾ കണ്ടു. ഇതെല്ലാം കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചിനി ഞങ്ങളുടെ വീട്ടിലോട്ട് പോവാം. അപ്പം നാളെ നമ്മൾ പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ നമ്മൾ വീണ്ടും കാണും വരെ. ബൈ.